2014-ലെ വയലാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹമായ കൃതി ജഡ്ജിംഗ് കമ്മിറ്റി അംഗങ്ങൾ മൂന്ന് പേർ ചേർന്ന് തിരഞ്ഞെടുത്തു കഴിഞ്ഞു. ആ കൃതി കെ ആർ മീരയുടെ ആരാച്ചാർ എന്ന നോവലാണ്. ഇതാണ് പുസ്തകം. ഏകകണ്ഠമായ തീരുമാനമാണ്. അവരേറെ നേരം പുസ്തകത്തെക്കുറിച്ച് ഗുണദോഷങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തതിന് ശേഷം ഏകകണ്ഠമായി എടുത്ത തീരുമാനമാണ്. മലയാളിയുടെ വായനാശീലത്തിലും ഇടപെടലുകളിലും നവീനമായ ഉന്മേഷം പകരുന്ന ആരാച്ചാർ എന്ന നോവലിന് 2014-ലെ വയലാർ അവാർഡിന് പരിഗണിക്കുന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ കൃതി ട്രഡീഷന്റെയും മോഡേണിറ്റിയുടെയും നടുവിൽ ഒരു ലിങ്കായി വർത്തിക്കുന്നു എന്നുള്ളതാണ്. ഒന്നുകിൽ ട്രഡീഷന്റെ ഭാഗത്ത് നിൽക്കുന്നത്, അതല്ലെങ്കിൽ സമ്പൂർണമായി മോഡേണിറ്റിയുടെ ഭാഗത്ത് നിൽക്കുന്നത്. ആ വിധത്തിലുള്ള നോവലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ട്രഡീഷനിൽ വേരുകൾ ആഴ്ത്തിക്കൊണ്ട്, നമ്മുടെ പാരമ്പര്യത്തിൽ നമ്മുടെ സംസ്കൃതിയിൽ വേരുകൾ ആഴ്ത്തിക്കൊണ്ട് മോഡേണിറ്റിയുടെ ഒരു മഹാകാശത്ത് മുഖത്തെളിമയോടുകൂടി അങ്ങനെ ശോഭിക്കാൻ കഴിയുന്ന ഒരു പ്രസൻസ് ഈ കൃതി അനുഭവിപ്പിക്കുന്നു. പശ്ചിമബംഗാളിന്റെ പശ്ചാത്തലത്തില് നായിക പ്രാധാന്യത്തോടെ വളരെ ശക്തമായ ഒരു നോവൽ രചിച്ചിരിക്കുകയാണ് മീര. കൽക്കത്ത നഗരത്തിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയെപ്പോലെ വളരെ ചിര പരിചിതത്വത്തോടെ കൽക്കത്തയുടെ ചരിത്രവും ഭൂമിശാസ്ത്രവും സാമൂഹ്യ പശ്ചാത്തലവും ഒക്കെ ആവിഷ്കരിക്കാൻ മീരയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ബൃഹദാഖ്യാനമായിട്ട്, ഒരു ഇതിഹാസ തുല്യമായിട്ട് ആവിഷ്കരിക്കാൻ മീരയ്ക്ക് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഈ വയലാർ അവാർഡിന് പരിഗണനാർഹമായ നോവലുകളിൽ വെച്ച് ഏറ്റവും ഉയർന്ന റാങ്ക് നൽകി വയലാർ അവാർഡ് നൽകാൻ ഈ കൃതിക്ക് കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്.